കുട്ടികൾക്കായുള്ള പരിപാടി. പ്രിയ ശ്രോതാക്കളെ നമസ്കാരം. ഏവർക്കും അങ്കണത്തിലേക്ക് സ്വാഗതം. ഇന്നത്തെ അങ്കണത്തിൽ മായ അനൂപ് എഴുതി അവതരിപ്പിക്കുന്ന കവിതകൾ, അൽക്ക ബി വർക്കി ആലപിക്കുന്ന ലളിതഗാനം എന്നിവ കേൾക്കാം. ആദ്യം മായ അനൂപ് എഴുതി അവതരിപ്പിക്കുന്ന കവിതകൾ കേൾക്കാം. കാലം തെറ്റിവിടർന്ന് കണിക്കൊന്ന പൂക്കൾ. ഏതോ മഴത്തുള്ളി തന്നെ സ്പർശനമേറ്റു സമാധിയിൽ നിന്നുണർന്ന കണിക്കൊന്ന വേഗമാ മഞ്ഞപ്പൂ തോരണം ചാർത്തിയൊരുങ്ങാൻ തിടുക്കമാർന്നു. വിഷു വന്നു പോയാലോ എന്നുള്ള ചിന്തയിൽ പച്ചില പുടവയുടുക്കാൻ പോലും സുഖസുഷുപ്തി വിട്ടുണർന്നവളന്നയ്യോ പാടെ മറന്നുപോയി തിടുക്കം മൂലം. പൊന്നിൻ വിഷുപ്പുലരിക്കു തലേനാളിൽ തന്നെ പൂത്തിയിടേണമെന്നോർത്തവൾ വിഷുവരും നാളറിയാതെ തിടുക്കത്തിൽ തളിരിട്ടു മൊട്ടിട്ടു പൂവുമിട്ടു. കണ്ടു കൊതിച്ചു ശലഭങ്ങൾ വന്നു, മധുവുണ്ണാൻ വണ്ടുകൾ വന്നു ചേർന്നു. അവളന്നു സുന്ദരിയായി ചമഞ്ഞൊരു ലാസ്യയാം ദേവതയെന്ന പോലെ. പൊന്നിൻ കസവാർന്ന ചേല പോലുള്ളൊരാ മഞ്ഞപ്പൂ തോരണം ചാർത്തിയവൾ. ഇന്നു വരും വിഷു നാളെ വന്നിടുമെന്നോർത്തോർത്തു ദിനമെണ്ണിക്കാത്തിരുന്നു. നിമിഷങ്ങൾ ദിനങ്ങൾക്കു വഴിമാറിയെങ്കിലും ദിനങ്ങളോ വാരങ്ങളായെങ്കിലും വിഷു വന്നതില്ലവൾ കേട്ടതില്ല ഒരു വിഷുപക്ഷി തൻ പാട്ടുപോലുമെങ്ങും. കണി കണ്ടുണരുവാൻ കണിയൊരുക്കിയിടുമ്പോൾ കണ്ണൻ്റെ അരികിലായി ചേർന്നു നിൽക്കാൻ കൊതി പൂണ്ടു വിടർന്നൊരാ പൂക്കളിന്നാർക്കുമേ വേണ്ടാതനാഥരായി മാറിയല്ലോ. ആരും കൊതിച്ചു പോകുന്നതുപോലെ വിടർന്നങ്ങു നിന്നൊരാ പൂങ്കുലതൻ സൗന്ദര്യമെല്ലാം പോയി ആശയും തീർന്നു, പ്രതീക്ഷകളൊന്നായി പോയി മറഞ്ഞു. കണിവെക്കും പൂക്കളിൽ ചേർന്നു തൻ ജീവിതം സാർത്ഥകമായിട്ടു മാറ്റിയിടുവാൻ വിഷുവിൻ തലേനാളിൽ തന്നെ വിടർന്നിടാൻ ഇനിയേതു ജന്മം ജനിച്ചിടണം. അങ്ങനെ ഓർത്തോർത്തു വേബധു പൂണ്ടു നിന്നാ പൂക്കൾ കണ്ണുനീർ വാർത്തിയിടവേ കരുണയില്ലാത്തൊരു കാറ്റെങ്ങോ നിന്നു വന്നാ പൂക്കൾ തല്ലിക്കൊഴിച്ചുവല്ലോ. തെറ്റുകളേതുമേ ചെയ്യാത്ത പൂക്കളെ നിങ്ങളും പാരിതിൽ ദുഃഖിതരോ. കാലമാവാമതിൻ കാരണമാവതും സന്തോഷ ദുഃഖങ്ങൾക്കാധാരവും. അറിയാതെയെങ്കിലും വിഷുവിൻ തലേന്ന് ഭാഗ്യേന വിടരുന്ന പൂവുകളെ നിങ്ങളല്ലോ വിഷുക്കണിയതിൽ റാണിമാർ, നിങ്ങളല്ലോ പുണ്യശാലിനികൾ. എൻ്റെ ബാല്യകാലം എന്നോ കൊഴിഞ്ഞു വീണ പൂവുപോൽ ജീവിതത്തിൽ നിന്നു മടർന്നു വീണതാണെൻ്റെ ബാല്യകാലം. മധുര സ്മൃതികളെ എന്നുമുണർത്തിയിടുന്ന നഷ്ടമായൊരാ കാലമാണെൻ്റെ ബാല്യകാലം. ചുണ്ടത്തു ചോന്ന മറുകൊന്നു കുത്തിയ കുന്നിക്കുരുവും ചുവന്നൊരു മഞ്ചാടിക്കുരുവതും മയിൽപ്പീലിത്തുണ്ടുമാ ചെമ്പകത്തിൻ പൂമൊട്ടും അന്നെൻ്റെ കളിക്കൂട്ടുകാരായിരുന്ന കാലം.
പുലരി മഞ്ഞിൽ കുളിച്ചിറനണിഞ്ഞു നിന്ന കുടമുല്ലപ്പൂക്കളെ ഇറുത്തു ഞാനന്നൊരു മലർമാല കോരുത്തൻ മുടിയിലണിഞ്ഞുകൊണ്ടാമോദത്തോടെ അന്നു നടന്നോരാ നാളുകൾ. ദൂരെയാവാനിലേതോ വൃക്ഷത്തിൽ നിന്നാവണം മഴയത്താലിപ്പഴ മുതിർന്നു വീഴുന്നതും. ആ പഴത്തിനു നല്ല മധുരമുണ്ടാവുമെന്നൊക്കെയാ കാലം ഞാനങ്ങേറെ വിശ്വസിച്ചതും. കുട ചൂടാതെ അന്ന മഴയിൽ നനഞ്ഞതും മാമ്പഴം പെറുക്കാനായി മത്സരിച്ചോടിയതും. മൈലാഞ്ചിയിട്ടന്നൻ കൈവെള്ള ചോപ്പിച്ചതും ഇലഞ്ഞി പൂവിൻ മണം മുടിയന്നണിഞ്ഞതും. നിറയെ കുപ്പിവള അണിഞ്ഞ കയ്യാൽ ഞാനൻ പട്ടുപാവാട ലേശം ഉയർത്തി പിടിച്ചെൻ്റെ പാദസരത്തിൻ മണി കിലുക്കിക്കൊണ്ടു കാവിൽ ദീപാരാധന തൊഴാൻ സന്ധ്യയ്ക്കു പോകുന്നതും. സ്വപ്നങ്ങൾ തൻ ചിറകിൽ ഏറിയ മാനത്തായി ചിത്രശലഭം പോലെ പാറിപ്പറന്ന കാലം. കാലിൽ പൊൻചിലങ്കയും അണിഞ്ഞു നൃത്തത്തിൻ്റെ താളമേളങ്ങളിൽ ഞാൻ അന്നെന്നെ മറന്നതും. ജീവിതയാത്രയിലൻ ബാല്യത്തിൻ കൈവിടാതെ എത്രയോ മുറുകെ ഞാൻ പിടിച്ചുവെന്നാകിലും എൻ വിരൽ തുമ്പു വിട്ടതെന്നോ അങ്ങെവിടെയോ കണ്ണെത്താ ദൂരത്തേക്കങ്ങോടി മറഞ്ഞേ പോയി. എത്ര ഞാനിനി ആഗ്രഹിച്ചുവെന്നാകിലുമാ സുന്ദര ബാല്യം വരില്ലൊരു നാളുമെൻ ചാരെ. തിരികെ പോയിടുവാനാവില്ല എനിക്കുമാ വസന്തകാലത്തിലേക്കായിനി ഒരു നാളും. അടുത്തതായി അൽക്ക ബി വർക്കി ആലപിക്കുന്ന ലളിതഗാനം. അളകാപുരിതൻ വഴികൾ മറന്നോ ആടി കാരണി മൂക്കിലേന്തി ചുടുനിടുവീർപ്പിൻ ദൂതു മറന്നോ ചുടുനിടുവീർപ്പിൻ ദൂതു മറന്നോ വിരഹികൾ വാഴ്ത്തും പ്രിയനേ നീ പ്രമദകൾ കൂപ്പും സഖിയേ നീ. അളകാപുരിതൻ വഴികൾ മറന്നോ ആടി കാരണി മൂക്കിലേ നീ. വിന്ധ്യാപർവത സാനുവിൽ നിന്നും സന്ധ്യാപുഷ്പമിരിഞ്ഞു നീ. വിന്ധ്യാപർവത സാനുവിൽ നിന്നും സന്ധ്യാപുഷ്പമിരിഞ്ഞു നീ. തന്ത്രികൾ പൊട്ടിയ മൃണ്മയ വീണയിൽ തന്ത്രികൾ പൊട്ടിയ മൃണ്മയ വീണയിൽ ഇന്നുടെ സഖിയെ കണ്ടോ നീ അതിൽ
വിന്തിടും ഉള്ളറിഞ്ഞു നീ. അളകാപുരിതൻ വഴികൾ മറന്നോ ആടി കാരണി മൂക്കിലേ നീ. രാമഗിരിത്തട ഭൂമിയിലുരുകും കാമുക ചേതന അറിവൂ നീ. സ്നേഹപരാഗ സുഗന്ധം ചിന്നിയ സ്നേഹപരാഗ സുഗന്ധം ചിന്നിയ ഈ സന്ദേശം പകരുക നീ. അതിൽ ജീവനിലമൃതം ചൊരിയുക നീ. അളകാപുരിതൻ വഴികൾ മറന്നോ ആടി കാരണി മൂക്കിലേ നീ. ചുടുനെടുവീർപ്പിൻ ദൂതുമറന്നോ ചുടുനെടുവീർപ്പിൻ ദൂതുമറന്നോ വിരഹികൾ വാഴ്ത്തും പ്രിയനേ നീ. പ്രമദകൾ കൂപ്പും സഖിയേ നീ. അളകാപുരിതൻ വഴികൾ മറന്നോ ആടി കാരണി മൂക്കിലേ നീ. അമ്പാടി കണ്ണൻ്റെ തിരുമാറിലണിയാ മന്ദാരം കൊണ്ടൊരു വനമാല. കണ്ണനെ കണ്ട കണ്ണനെ കണ്ട കാളിന്തി പുഴയിൽ ശൃംഗാര നടമാടും വനമാല. അമ്പാടി കണ്ണൻ്റെ തിരുമാറിലണിയാൻ മന്ദാരം കൊണ്ടൊരു വനമാല. വൃന്ദാവനത്തിലെ സന്ധ്യേ നീ എത്ര സിന്ദൂര പുഷ്പശരമൊരുക്കി. വൃന്ദാവനത്തിലെ സന്ധ്യേ നീ എത്ര സിന്ദൂര പുഷ്പശരമൊരുക്കി. നന്ദകുമാരനു നൽകാനായി എത്ര നക്ഷത്ര പൂമാല കെട്ടി. അമ്പാടി കണ്ണൻ്റെ തിരുമാറിലണിയാൻ മന്ദാരം കൊണ്ടൊരു വനമാല. മന്മഥ പൗർണമിയെ മണിക്കാതില ചാർത്തും മഞ്ഞ കടമ്പുകളെ. മന്മഥ പൗർണമിയെ മണിക്കാതില ചാർത്തും മഞ്ഞ കടമ്പുകളെ. നിങ്ങൾ തൻ കൈയിലെ സ്വർണ്ണ തളികയിലെ നിറമാല ആർക്കു വേണ്ടി. അമ്പാടി കണ്ണൻ്റെ തിരുമാറിലണിയാൻ മന്ദാരം കൊണ്ടൊരു വനമാല. കണ്ണനെ കണ്ട
കാളിന്തി പുഴയിൽ ശൃംഗാര നടമാടും വനമാല അമ്പാടി കണ്ണൻ്റെ തിരുമാറിലണിയാൻ മന്ദാരം കൊണ്ടൊരു വനമാല. അൽക്ക ബി വർക്കി ആലപിച്ച ലളിതഗാനമാണ് ശ്രോതാക്കൾ കേട്ടത്. അങ്കണത്തിൽ ഇനി മായ അനൂപ് എഴുതി അവതരിപ്പിക്കുന്ന കവിതകൾ തുടർന്ന് കേൾക്കാം. പാരിജാതം. അന്നൊരു രാവതിൽ പൂനിലാപ്രഭയതിൽ നിദ്ര വന്നവനെ തഴുകിയപ്പോൾ. അന്നൊരു രാവതിൽ പൂനിലാപ്രഭയതിൽ നിദ്ര വന്നവനെ തഴുകിയപ്പോൾ. പുലരാനായ 7:30 രാവുള്ള നേരത്താ പൂങ്കുയിൽ പണ്ടൊരു കനവു കണ്ടു. പുലരാനായ 7:30 രാവുള്ള നേരത്താ പൂങ്കുയിൽ പണ്ടൊരു കനവു കണ്ടു. കനവിൽ അന്നവൻ കണ്ട സ്വർണപ്രഭയതിൽ കാണായി വന്നൊരു പാരിജാതം. സ്വർലോക നദിയായ ഗംഗയിലൂടന്ന് ഒഴുകി വന്നിടുന്ന ദേവപുഷ്പം. ആ ദിവ്യപുഷ്പത്തിൻ പ്രഭയെന്ന നദിയിലെ ഓളങ്ങളെ വെള്ളി പൂശിടുമ്പോൾ അവനറിയാതങ്ങുണർന്നു പോയെങ്കിലും ആ ദൃശ്യം മാഞ്ഞില്ല ഹൃത്തിൽ നിന്നും. അന്നു മുതൽക്കവൻ മോഹിച്ചുപോയി ആ പാരിജാതത്തിനെ സ്വന്തമാക്കാൻ. ആ മോഹം സാക്ഷാത്കരിക്കുവാനായവൻ യുഗങ്ങളോളം അന്ന് തപസ്സു ചെയ്തു. യുഗങ്ങളോളം അന്ന് തപസ്സു ചെയ്തു. വേനലറിയാതെ വർഷമറിയാതെ കലിതുള്ളും സാഗരത്തിരകളറിയാതെ പുഞ്ചിരി തൂകുന്ന പുലരികളറിയാതെ തപസ്സു ചെയ്തവനന്ന് ഏകനായി. പകലിരവോളമന്നവൻ തൻ്റെയുള്ളില സ്വർഗീയ പുഷ്പം നിറഞ്ഞു നിന്നു. രാപ്പാടി വന്നിട്ട കാതിലായി മന്ത്രിച്ചു, കിട്ടില്ല കിട്ടില്ല ഒരു നാളിലും. അരികിലെ നദിയിലെ ഓളങ്ങൾ കളിയാക്കി, കിട്ടില്ല കിട്ടില്ല ഒരു നാളിലും. തഴുകിത്തലോടിയ കാറ്റും പറഞ്ഞന്ന്, കിട്ടില്ല വ്യാമോഹിച്ചിടേണ്ടെന്ന്. അവനെന്നാൽ നിശ്ചയിച്ചവസാന ശ്വാസം വരേക്കുമവൻ തപം ചെയ്യുമെന്ന്. മേഘങ്ങൾ അവനായി കണ്ണുനീർ വാർത്തു, ആ താരകൾ മിഴിച്ചിമ്മി നോക്കി നിന്നു. അങ്ങനെ അങ്ങനെ അന്നൊരു രാവതിൽ മഴയൊന്നു വന്നവനെ തൊട്ടുണർത്തി. അവൻ മെല്ലെ കണ്ണു തുറന്നപ്പോൾ കണ്ടൊരു വെള്ളി വെളിച്ചത്തിൻ പ്രഭാപൂരം. മിന്നാമിനുങ്ങുകൾ തോരണങ്ങൾ ചാർത്തി താരകൾ പുഷ്പങ്ങൾ വാരിച്ചൊരിഞ്ഞു. അവനരികിൽ വന്ന പാരിജാതം ചൊല്ലി, ഞാനിതാ വന്നു നിന്നരികിലായി. ഞാനിതാ വന്നു നിന്നരികിലായി. ശോഷിച്ച വിരലുകളാലന്നവൻ മെല്ലെ മൃദുവായി സ്പർശിച്ച പൂവിതളിൽ. അങ്ങനെ അങ്ങനെ അവനും അവളുമാ വെള്ളി വെളിച്ചത്തിലലിഞ്ഞു ചേർന്നു. വെള്ളി വെളിച്ചത്തിലലിഞ്ഞു ചേർന്നു.
അമ്മ എന്ന പുണ്യം. ജന്മമേകുന്നൊരു ദേവതയും നീയെ, വാത്സല്യഭാവത്തിനുറവിടവും സ്നേഹത്തിൻ മൂർത്തിമദ്ഭാവവും നീയല്ലോ. ജനനിയെന്നല്ലോ നിൻ ദിവ്യനാമം. നിൻ കടാക്ഷങ്ങൾ കരുണതൻ കാതലാം, നിൻ ത്യാഗഭാവം മഹത്തരമാം. മക്കൾ തൻ ഏതൊരു തെറ്റും ക്ഷമിച്ചിടും നിൻ മനസ്സാകുന്ന കോടതിയിൽ. അമ്മ എന്നുള്ളൊരു വാക്കു തന്നെയെന്നും സ്നേഹത്തിൻ പര്യായ ഭാവമല്ലോ. അമ്മയോടുള്ള കടം വീട്ടുവാൻ ഒരു മക്കളാലും സാധ്യമാവുകില്ല. അമ്മയുള്ളൊരു കാലം വരയ്ക്കും മക്കൾ എന്നും ആ ഹൃദയത്തിൽ പൈതങ്ങളാം. അമ്മേ എന്നുള്ളൊരു വിളിയിലലിയാത്ത മാതൃഹൃദയമൊന്നുണ്ടോ പാരിൽ? മക്കൾക്ക് ഈ ഭൂവിതിൽ കിട്ടിയോരേറ്റവും മൂല്യമേറിയിടുന്ന സമ്മാനവും സംരക്ഷണത്തിനായുള്ള കവചവും അമ്മയാകും ജന്മപുണ്യം മാത്രം. മായ അനൂപ് എഴുതി അവതരിപ്പിച്ച കവിതകൾ, അൽക്ക ബി വർക്കി ആലപിച്ച ലളിതഗാനം എന്നിവയാണ് അങ്കണത്തിൽ പ്രിയ ശ്രോതാക്കൾ ഇതുവരെ കേട്ടത്. ഇന്നത്തെ അങ്കണം സമാപിക്കുന്നു. ഏവർക്കും ശുഭരാത്രി. അങ്കണം സ്ത്രീകൾക്കായുള്ള പരിപാടി സമാപിക്കുന്നു.